എല്ലാരും കൂടി എന്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുമല്ലേ? ഋഷി ചേട്ടനെ പ്രോത്സാഹിപ്പിച്ചോ, ചേട്ടന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തോ. പക്ഷേ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ശരി, എന്റെ വാക്കിന് യാതൊരു മാറ്റവും ഇല്ല. സിദ്ധുവേട്ടനും ദേവികേച്ചയുമായുള്ള വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അത് നടക്കില്ല ഋഷി. ഗോപിക അത് നടത്തില്ല. ഗോപിക, ഞാൻ വീണ്ടും പറയുക, താൻ കുറച്ച് സംയമനത്തോടെ ചിന്തിക്കുക. സിദ്ധുവേട്ടന്റെ സന്തോഷങ്ങളും പ്രതീക്ഷകളും തല്ലിക്കെടുത്തണോ നമ്മൾ? പിന്നെ സിദ്ധുവേട്ടന് ദേവിക ചേച്ചിയോടുള്ള സ്നേഹം ഓരോ നിമിഷവും കൂടി വരിക. ആ മനസ്സ് നിറയെ ദേവിക ചേച്ചിയാ. അത് കണ്ടില്ലെന്ന് എങ്ങനെ നടിക്കും? ഈ വിവാഹം നടന്നില്ലെങ്കിൽ ചിലപ്പോൾ സിദ്ധുവേട്ടൻ ആകെ തകർന്നു പോകും. ഗോപിക, തനിക്കത് തോന്നില്ലേ? ഋഷി ഇപ്പൊ സിദ്ധുവേട്ടനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്റെ ചേച്ചിയെ കുറിച്ച് ചിന്തിക്കാത്ത എന്താ? എനിക്കതിന് സാധിക്കില്ല ഋഷി. എന്റെ ചേച്ചിയുടെ ജീവിതം ഇരുട്ടിലേക്ക് തള്ളിവിടാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. ഗോപിക, നമുക്കിടയിൽ വെറുതെ ഒരു തർക്കം വേണ്ട. ദേവികേച്ചിയുടെ ജീവിതം ഒരിക്കലും ഇരുട്ടിലാവില്ല. സിദ്ധുവേട്ടന്റെ അസുഖം മാറിക്കിട്ടിയ ദേവികേച്ചിക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ലൈഫായിരിക്കും അത്. അതിന് സിദ്ധുവേട്ടന്റെ അസുഖം മാറണ്ടേ? അതെന്ന് മാറും? ആ കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇനിയും ഇതുപോലെ നിന്നോട് സംസാരിച്ചു നിന്നാ എനിക്ക് എന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. മോളെ ഗോപികൻ, നീയും ഋഷിയും തമ്മിലുള്ള സംസാരമൊക്കെ ഞാൻ കേട്ടു. നീ പറയുന്നതാ മോളെ ശരി. സിദ്ധുവായിട്ടുള്ള കല്യാണം നടന്നാൽ നശിക്കുന്നത് നിന്റെ ചേച്ചിയുടെ ജീവിതം തന്നെയായിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. നിന്റെ നോട്ടത്തിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. ഈ വീട്ടിൽ നിന്നുകൊണ്ട് ഞാൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്നല്ലേ നീ ചിന്തിക്കുന്നത്? ഞാൻ അങ്ങനെയാ മോളെ. ഞാൻ എപ്പോഴും ശരിയുടെ ഭാഗത്തുനിന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. മാത്രമല്ല, ഞാനും ഒരു പെണ്ണാ. ഒരു പെണ്ണിന്റെ ജീവിതം അവളുടേതല്ലാത്ത കാരണത്താൽ നശിച്ചു പോകുന്നത് എനിക്ക് വേദനിക്കും. ചെറിയമ്മ തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? എന്നെ ശരിക്കും മനസ്സിലാക്കാത്തതുകൊണ്ടാ നീ ഇപ്പൊ ഇങ്ങനെ ചോദിച്ചത്. ഞാനൊരു മൂശാട്ട സ്ത്രീയൊന്നും അല്ല മോളെ. ഇവിടെ ആരെയും പിണക്കണ്ടെന്ന് കരുതി അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അവരുടെ താളത്തിനനുസരിച്ച് ഞാൻ തുള്ളുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇടയ്ക്ക് നിന്നെ വാക്കുകൾ കൊണ്ട് ഇത്തിരി വേദനിപ്പിക്കേണ്ടി വന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെയാ മോളെ. ഈ കല്യാണം നടക്കാതിരിക്കുന്നതാ നിന്റെ ചേച്ചിക്ക് നല്ലത്. സിദ്ധുവും ദേവികയുമായിട്ടുള്ള കല്യാണം നടക്കാതിരിക്കാനായി നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ. ദേ, നിന്റെ ഒപ്പം ഞാനുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല മോളെ. എന്റെ മോൻ അഭിയാണ് സത്യം. നിന്റെ കൂടെ ഞാനുണ്ട്.